അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഗ്രേസിന് വേണ്ടി പാസ്ത ഉണ്ടാക്കാൻ പോവാണ്. അതിനുള്ള ഐറ്റംസ് ഒക്കെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. ഗ്രേസ് കുട്ടി ഇവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രേസിന് പാത്രം കഴുകി സഹായിക്കുന്നത് ഭയങ്കര ആഗ്രഹം. അപ്പൊ കഴുകിയ പാത്രം തന്നെ കഴുകി കഴുകി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ അമ്മേനെ ഹെൽപ്പ് ചെയ്യാന്നാണ് പറഞ്ഞേക്കണേ അല്ലേ. കൊച്ചിനെ വിളിച്ചാൽ മതി പാത്രം കഴുകാനുണ്ടെങ്കിൽ. ഇവിടൊക്കെ താഴത്തൊക്കെ വെള്ളം ഒഴിക്കരുത് കേട്ടാ. മതി മതി, അപ്പൊ ആ ഫുൾ കഴുകുതേ. വെളുത്തും നോക്കി അമ്മ ആക്കല്ലേ. അപ്പൊ ഗ്രേസിന് മാത്രമേ ഉള്ളതാണ് ഉണ്ടാക്കണേ. അപ്പൊ ഞാൻ ഒരു കപ്പ്, ഏകദേശം ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിലും കഴിഞ്ഞു. ഉപ്പിനെ ഇതിലേക്ക് എടുത്തിടണം. കുറച്ച് ഉപ്പും ഇട്ടിട്ട് പാസ്തേനെ വേവിക്കാം. അങ്ങനെ നമ്മുടെ സ്റ്റീവ് കുട്ടനെ എഴുന്നേറ്റിട്ടുണ്ട്. പാസ്ത അത്യാവശ്യം ഇങ്ങനെ കുക്കായി കൊണ്ടിരിക്കാനായിട്ട് നമ്മുടെ പാസ്ത വെന്തിട്ടും കേട്ടാ. ശരിക്കും വന്നാ അതിന്റെ വെള്ളം ഊറ്റി കളയേണ്ടതാണ്. ഞാനത് വേവിച്ചു വന്നപ്പോ കുറച്ച് വെള്ളം കുറഞ്ഞു പോയിരുന്നു. അത്യാവശ്യം വെന്ത് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്, പക്ഷെ വെള്ളം വറ്റിപ്പോയി. അപ്പൊ ഞാൻ ഇനി ഇത് ഇതുപോലെ തന്നെ ഇനി റെഡി ആക്കുമ്പോ അങ്ങനെ ഒഴിക്കാന്നാണ് വിചാരിച്ചതാണ്. എപ്പോഴും വെള്ളം ഊറ്റി കളയാറുണ്ട് കേട്ടാ. ഊറ്റി കളയാൻ ഉള്ള വെള്ളം വറ്റിപ്പോയി. അപ്പൊ നമുക്ക് വരുന്ന പോലെ ചെയ്യാം. അപ്പൊ ഇതിന് ചൂടാവട്ടെ. പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പീസ് എന്തെയ്യുന്നു ബട്ടർ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ക്രീം, ഫ്രഷ് ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മുടെ ചതച്ച മുളക്. ഇനി നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ഞാൻ ദേ ബട്ടർ ഇട്ടു കേട്ടാ. പിന്നെ ഓയിലൊന്നും ഒഴിക്കണില്ല, കാരണം കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അപ്പൊ ബട്ടർ ഞാൻ ഇട്ടത് തന്നെ ഇപ്പൊ ധാരാളമാണ്. പിന്നെ ഇതിലേക്ക് ചീസൊക്കെ നല്ലതാണ്, പക്ഷെ എൻ്റെ കയ്യിൽ ചീസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ചീസ് ഇടണില്ല. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം കേട്ടാ. വളരെ സിമ്പിളായിട്ട് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ ചെറിയ രീതിയിൽ ഒരു ഒന്ന് മുരിഞ്ഞു വെളുത്തുള്ളി. അത്രയും മുരിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമില്ല. ഞാൻ അതിൻ്റെ ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചു. ഒരു കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ച് പാസ്ത തന്നെ അതേ ഇതിലേക്ക് ഇടാണ് കേട്ടാ. ശരിക്കും കുറച്ച് ചീസും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല ക്രീമായിട്ട് ഇങ്ങനെ പൊക്കുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇളക്കുമ്പോൾ തന്നെ ഒരു കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ടാവും. കഴിക്കാനും ടേസ്റ്റ് കൂടുതലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവൾക്ക് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മുടെ കയ്യിൽ ചീസും ഇല്ല, അത് വേറൊരു കാര്യം. അപ്പോൾ ഗ്രേസിനുള്ള പാസ്ത അങ്ങനെ റെഡിയായി. ചിക്കൻ ഉണ്ടായിരുന്നെങ്കിൽ ചിക്കൻ കുറച്ച് ഉപ്പും കുരുമുളക് പൊടി ഒക്കെ ഇട്ട് വേവിച്ചിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്താലും നമുക്ക് ചിക്കൻ പാസ്തയായിട്ട് കഴിക്കാം. അപ്പോൾ ഗ്രേസിനെ ഇഷ്ടമുള്ള പാസ്ത റെഡി. ചീസിൻ്റെ ഒരു കുറവുണ്ട്. പിന്നെ ക്രീമൊന്നും യൂസ് ചെയ്യാണ്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നമ്മുടെ നാടൻ സ്റ്റൈലിൽ നമ്മുടെ നാടൻ മസാല ഒക്കെ ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗ്രേസിന് ഉണ്ടാക്കി കൊടുത്ത പാസ്ത. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കാനട്ടാ. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളിൽ കമൻറ്റ് ചെയ്യണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ബൈ ബൈ.